നന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ള ജഗദീശ്വര നിന്നിലസ്പന്ദമാകണം. ആ വരിക്ക് എന്താർത്ഥം? എന്റെ ജീവാത്മാവ് വന്നത് പരമാത്മാവായ നിന്നിൽ നിന്ന് തന്നെയാണ്. നിന്നിൽ നിന്ന് വന്ന് എന്റെ ശരീരത്തിന് 10-26,000 ദിവസമിരുന്നു. ഞാൻ ഈ ഭൂമിയിലെ എല്ലാം ആസ്വദിച്ചു. ഇനി ഇത് തിരിച്ചു പോകുമ്പോ അതിങ്ങനെ ആത്മാവലഞ്ഞു തിരിഞ്ഞ് നടക്കാതെ നിന്നിലേക്ക് തന്നെ തിരിച്ചെത്തണമേ ജഗദീശ്വര. അത് ഭയങ്കര ജീവാത്മാവ് ഈശ്വരൻ, ഞാൻ ഈശ്വരനിലാണ് നിലനിൽക്കുന്നത്. അതിന്റെ പേര് പാൻതീസം. പാൻതീസം പുതിയ വാക്കാ, പുതിയ ഇംഗ്ലീഷ് വാക്കാൻ നിങ്ങൾ ഒരു സ്ഥലത്ത് കേട്ടിട്ടുണ്ടാവില്ല. PANTHEISM. ഞാൻ ഈശ്വരനിൽ നിലനിൽക്കുന്നു. പാൻതീസം, ഈശ്വരൻ എന്നിൽ നിലനിൽക്കുന്നു. പാനന്തീസം, പാനന്തീസം. അതടുത്തതിന്റെ പിന്നത്തെ വരിയിലുണ്ട്. അപ്പോ ഒന്നുകൂടി നമുക്ക് ഒന്ന് മനസ്സിൽ ചൊല്ലാം. കയ്യിൽ പുസ്തകം ഉണ്ട് നിങ്ങളുടെ? ഇത് കയ്യിലില്ലേ നിങ്ങളുടെ? ഇല്ല. അപ്പൊ മനസ്സിൽ തന്നെ തന്നെ കണ്ണടച്ച് ചൊല്ലിക്കൊള്ളാം. ദൈവമേ കാത്തുകൊള്ളങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കോരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ട എണ്ണും പൊരുൾ ഒടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ള, ദൃക്കുപോലുള്ള എന്റെ ഉൾവശം. എന്നുള്ള ഞാൻ ചേർത്തതാണ്, നിന്നിടും ദൃക്കുപോലുള്ള ഉള്ളം, എന്റെ ഉള്ളിലുള്ള ചൈതന്യം നിന്നിൽ അസ്പന്ദമാകണം, നിന്നില് ഇഴുകിച്ചേരണം. ഇനി സാധാരണക്കാരന്റെ പ്രാർത്ഥനയാ. സാധാരണക്കാർക്ക് എന്താ വേണ്ടത്? മോക്ഷമല്ല വേണ്ടത്, ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അന്നവസ്ത്രാദി മുട്ടാതെ. സാധാരണക്കാരന് ആവശ്യം എന്താണ്? അദ്വൈതത്തിലേക്ക് പോവലല്ല, പരമമായ ഋഷിയായിട്ട് ഹിമാലയത്തിലേക്ക് പോവലല്ല, അന്നന്ന് കഴിക്കാനുള്ള ഭക്ഷണം. ഈശ്വര നീയാണ് തരേണ്ടത്, ഞാൻ പ്രവർത്തിക്കുന്നു, നീ അതെനിക്ക് തരണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്ന രക്ഷിച്ചു ഞങ്ങളെ. അർത്ഥം വ്യത്യാസം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ. ഞങ്ങൾക്ക് ആവശ്യമുള്ളത് റോട്ടി കപ്പട ഔർ മകാൻ, റോട്ടി കപ്പട ഔർ മകാൻ. അപ്പോ അന്നവും വസ്ത്രവും അല്ലയോ ജഗദീശ്വര, അന്നന്നത്തേക്ക് ആവശ്യമുള്ളത് നീ ഞങ്ങൾക്ക് തന്ന ധന്യരാക്കുന്ന നീ. നീ ഞാനിവിടെ, നീ അവിടെ. അദ്വൈതം അല്ല, ദ്വൈതം, ദ്വൈതം രണ്ട്. ഞാനിവിടെ നീ അവിടെ രണ്ട് ഒന്നല്ല. ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ, നീ മാത്രമാണ് ഞങ്ങളുടെ തമ്പുരാൻ. ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ല, അമേരിക്കൻ പ്രസിഡന്റ് അല്ല, കേരളത്തിലെ മുഖ്യമന്ത്രിയല്ല, കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയല്ല, പാലക്കാടിലെ ജില്ലാ കളക്ടർ അല്ല ഞങ്ങൾക്ക് തമ്പുരാൻ. നീ ഒന്നു തന്നെ. യു എലോൺ, യു എലോൺ ഈസ് അവർ മാനേജർ, അവർ ഡയറക്ടർ, അവർ മോട്ടിവേറ്റർ, അവർ ഗൈഡ്, അവർ മാസ്റ്റർ. അതാ നീയാണ് ഞങ്ങളുടെ തമ്പുരാൻ. അതിൽ എന്ത് അൺകണ്ടീഷണൽ സറണ്ടറിംഗ് ആണ് ഇവിടെ. അൺകണ്ടീഷണൽ ഈശ്വരന്റെ മുമ്പിൽ സറണ്ടർ ചെയ്യാം. ആ സറണ്ടറിംഗ് ആണ് യഥാർത്ഥ ഭക്തി. അല്ലാതെ ഗുരുവായൂര് കൊടിമരത്തിന് സ്വർണത്തിന് വഴിപാട് കൊടുക്കുന്നതല്ല ഭക്തി. കൊട്ടാരക്കര ഗണപതിയില് 101 അപ്പം നേർന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ് കിട്ടുമെന്ന് മകനോട് പറഞ്ഞാൽ മകൻ എന്ത് പറയും? അപ്പൊ 501 കൊടുത്താൽ ഡിസ്റ്റിങ്ഷൻ കിട്ടില്ല എന്ന് ചോദിക്കും. 101 കൊടുത്താൽ ഫസ്റ്റ് ക്ലാസ് കിട്ടും, അപ്പൊ 501 കൊടുത്താലോ ഡിസ്റ്റിങ്ഷൻ കിട്ടും. അപ്പൊ ഫസ്റ്റ് റാങ്ക് കിട്ടാൻ എത്ര കൊടുക്കണ്ടേ? ഇതെല്ലാം ചോദ്യം. അപ്പൊ ഭക്തി അപ്പത്തിന്റെ എണ്ണത്തിലായി, അപ്പത്തിന്റെ എണ്ണത്തിലല്ല ഭക്തി. ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് 5 ലിറ്റർ പാൽപ്പായസം വഴിപാടിന് കൊടുത്തു എന്ന് വിചാരിക്കാം. വിചാരിക്കാൻ വലിയ വിഷമമൊന്നുമില്ലല്ലോ, പോവൊന്നും വേണ്ട. 5 ലിറ്റർ വഴിപാടിന് കൊടുത്ത് അതും കൊണ്ട് വീട്ടിലേക്ക് വന്നു, അളന്ന് നോക്കിയപ്പോ 4.25 ലിറ്ററേ ഉള്ളൂ. ആ റെസിപ്റ്റ് കുട്ടി കയ്യിലുണ്ട്, അതിന്റെ മുകളിൽ വലത് സൈഡിൽ ഫോൺ നമ്പർ ഉണ്ട്. ഗുരുവായൂരിലേക്ക് വിളിച്ചു, ഞാൻ 5 ലിറ്റർ പാൽപ്പായസമാണ് വഴിപാടിന് കൊടുത്തത്, എനിക്ക് 4.25 കിട്ടിയുള്ളൂ. അയാൾ പറഞ്ഞു എന്ന് വിചാരിക്കാം, 1.5 ലിറ്റർ ഗുരുവായൂരപ്പൻ കഴിച്ചു എന്ന്. നിങ്ങൾ എന്ത് പറയും? നിങ്ങൾ എന്ത് പറയും? ഗുരുവായൂരപ്പൻ കഴിക്കില്ലെന്ന് എനിക്ക് ഉറപ്പാ. എന്നിട്ടാ കൊടുത്തേ? എന്തിനു കൊടുത്തു ഉറപ്പുണ്ടായിട്ട്?
അതല്ല ഭക്തി. അത് ദേവയജ്ഞം, ഋഷിയജ്ഞം, ഭൂതയജ്ഞം, പിതൃയജ്ഞം, മനുഷ്യയജ്ഞം, വഴിപാട് കൊടുക്കുന്നത് പഞ്ചമഹായജ്ഞത്തിനാണ്. അപ്പോ പിന്നെ അതേ അമ്മ സരോജിനി അമ്മ 5 ലിറ്റർ പാൽപായസം വഴിപാടിന് കൊടുത്തപ്പോ ലക്ഷ്മിക്കുട്ടി അമ്മ ചോദിച്ചു, ഇന്നെന്താ 5 ലിറ്റർ പായസം വഴിപാടിന് കൊടുത്തത്? കഴിഞ്ഞ പ്രാവശ്യം 1 ലിറ്റർ അല്ലേ കൊടുത്തുള്ളൂ. അപ്പൊ സരോജിനി അമ്മ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം ഞാനും ഭർത്താവും മാത്രമേ വീട്ടിലുള്ളൂ, ഇപ്പൊ അങ്ങനെയല്ല, മകളുണ്ട്, മകളുടെ ഭർത്താവുണ്ട്, അവരുടെ അമ്മയുണ്ട്, അവരുടെ അച്ഛനുണ്ട്, ഇന്നസെന്റ് പറഞ്ഞ മാതിരി. അപ്പൊ 5 ലിറ്റർ പാൽപായസം വഴിപാടിന് കൊടുത്തത് ഗുരുവായൂരപ്പനല്ല, വീട്ടിലുള്ളവർക്കാണേ. അതല്ല ഭക്തി. അത് വേണ്ട എന്നല്ല പറഞ്ഞത്, സമർപ്പണ ഭാവേന കഴിക്കുന്നത് തെറ്റൊന്നുമില്ല. ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന മുഞ്ചീത, അവിടെ സമർപ്പിച്ച് കഴിക്കുന്നത് അത് ഭക്തിയല്ല. ഇതാണ് ഭക്തി. ഏതാണ്? കാത്തു രക്ഷിക്കുന്ന നീ ഒന്ന് തന്നെ ഞങ്ങൾക്ക് തമ്പുരാ, നീയാണ് ഞങ്ങളുടെ തമ്പുരൻ. അതിന് രൂപഭാവങ്ങളില്ല. സർവചരാചരങ്ങളെയും നിയന്ത്രിക്കുന്ന ജഗദീശ്വര, നിന്റെ മുമ്പില് ഞാനിതാ സറണ്ടർ ചെയ്യുന്നു. മാനസിക ശാരീരികമായിട്ടല്ല, അതാണ് ഭക്തി. ആ ഭക്തി ഉണ്ടാവുമ്പോഴാണ് ശരിക്കും നമ്മള് മനുഷ്യരായി മാറുന്നത്. അടുത്ത നോക്ക, ആഴിയും തിരയും കാറ്റും ആഴവും, 4 വാക്കൾ. ആഴിയും തിരയും കാറ്റും ആഴവും, ഇത് 4ഉം പരസ്പരം പൂരകമാണ്, കോംപ്ലിമെന്ററി ആണ്. കോംപ്ലിമെന്ററി, കോ എക്സിസ്റ്റിംഗ്, ഒരുമിച്ച് നിൽക്കുന്ന ആഴി, തിര, കാറ്റ്, ആഴം. ആഴം കൂടുന്നതിനനുസരിച്ച് തിരയുടെ എണ്ണം കുറയും, ആഴം കൂടുന്നതിനനുസരിച്ച് മനസ്സിലെ ഡിസ്റ്റർബൻസ് കുറയും, കാറ്റിന്റെ ശക്തി കുറയുന്നതിനനുസരിച്ച് തിരയുടെ ശക്തി കുറയും. ആഴി, തിര, കാറ്റ്, ആഴവും പോലെ. അടുത്ത 4 വാക്ക്, അടുത്ത 4 വാക്ക്, മായ നിൻ മഹിമ നീയ ഞങ്ങള്. മായയും നിൻ മഹിമയും നീയും എന്റെ ഉള്ളില് ഞാനും. അപ്പൊ മായയും നിൻ മഹിമയും, മായയും നിൻ മഹിമയും നീയും എന്റെ ഉള്ളിലാണ്. ഈ 4ഉം ഒരുമിച്ച് ചേർന്ന് കോംപ്ലിമെന്ററി ആയിട്ട് നിൽക്കണം. നിന്റെ മായ, നിന്റെ മായ എന്റെ ഉള്ളിലുണ്ടാവണം, നിന്റെ മഹിമ എന്റെ ഉള്ളിലുണ്ടാവണം, നീയ എന്റെ ഉള്ളിലുണ്ടാവണം. കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞത്, ഞാൻ നിന്നിൽ അസ്പന്ദമാകണം, പാൻതീസം, നീ എന്റെ ഉള്ളിലുണ്ടാവണം, പാനന്തീസം. ഒന്ന് ആലോചിച്ച് നോക്ക, പെട്ടെന്ന് പറയാം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ 5 വാക്കുണ്ട്, മൈൻഡ്, തോട്ട്സ്, ആക്ഷൻ, റിസൾട്ട്, റിവാർഡ്. മനസ്സ്, അതിൽ നിന്ന് ചിന്തകള്, ചിന്തകളുടെ അടിസ്ഥാനത്തിൽ കർമ്മങ്ങള്, കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ കർമ്മഫലങ്ങള്, കർമ്മത്തിന്റെ പ്രതിഫലം. മൈൻഡ് ഗുഡ് ആയി എന്ന് വിചാരിക്കാം, മൈൻഡ് ഗുഡ് മൈൻഡ്. അപ്പൊ തോട്ട്സ് എങ്ങനെയിരിക്കും? മൈൻഡ് ഗുഡായ തോട്ട്സ്, ഗുഡ് തോട്ട്സ്. ആക്ഷൻ എങ്ങനെയുണ്ടാവും? ഗുഡ് ആക്ഷൻ. റിസൾട്ട് എങ്ങനെയുണ്ടാവും? ഗുഡ് റിസൾട്ട്. റിവാർഡ് എങ്ങനെയുണ്ടാവും? ഗുഡ് റിവാർഡ്. അപ്പൊ മൈൻഡ് നന്നായാൽ ചിന്തകള് നന്നാവും, കർമ്മം നന്നാവും, കർമ്മഫലം നന്നാവും, കർമ്മത്തിന്റെ പ്രതിഫലം നന്നാവും. ഭയമുള്ള മനസ്സിൽ നിന്ന് ഏത് തരത്തിലുള്ള ചിന്തകളാ വരിക? ഭയമുള്ള ചിന്തകള്. ഏത് തരത്തിലുള്ള പ്രവൃത്തിയാ ഉണ്ടാവുക? ഭയമുള്ള പ്രവൃത്തി. ദുഃഖമുള്ള മനസ്സിൽ നിന്ന് ഏത് തരത്തിലുള്ള ചിന്തകളാ വരിക? ദുഃഖമുള്ള ചിന്തകള്, ദുഃഖമുള്ള പ്രവൃത്തി. വാശിയുള്ള മനസ്സിൽ നിന്ന് ഏത് തരത്തിലുള്ള ചിന്തകളാ വരിക? വാശിയുള്ള ചിന്തകള്, വാശിയുള്ള പ്രവൃത്തികള്. ഈശ്വരൻ അധിവസിക്കുന്ന മനസ്സിൽ നിന്ന് ഏത് തരത്തിലുള്ള ചിന്തകളാ വരിക? ഈശ്വരീയമായ മനസ്സിൽ നിന്ന് ഈശ്വരീയമായ ചിന്തകള്, ഈശ്വരീയമായ കർമ്മങ്ങള്, ഈശ്വരീയമായ കർമ്മഫലങ്ങള്, ഈശ്വരീയമായ കർമ്മഫലങ്ങള്. അപ്പൊ നീയ്, നിന്റെ മഹിമ, നിന്റെ മായ, ഇത് എന്റെ ഉള്ളിലുണ്ടെങ്കിൽ ഞാൻ, നീയ്, നിന്റെ മഹിമ, നിന്റെ മായ, ഈ 4 എണ്ണം എന്റെ ഉള്ളിലുണ്ടെങ്കിൽ എന്റെ മനസ്സിനകത്ത് വാശി, പക, വിദ്വേഷം, അസൂയ, കുശുംബ, കുനിഷ്ഠ, പരദൂഷണം, പാരവെപ്പ, കാലുവാരല, കുന്നായ്മ, 10 എണ്ണം. ഇത് പുറത്തൊന്നും അന്വേഷിക്കേണ്ട, അകത്ത് തന്നെയുണ്ട്. അപ്പോ എന്റെ മനസ്സിനകത്ത് തിന്മയില്ല, നന്മയാണ്, ഈശ്വരീയമായ ചിന്ത നീ എന്റെ മനസ്സിലുണ്ടെങ്കിൽ എന്താ എന്റെ ഫീലിംഗ്? എന്റെ മുഖത്തൊരു ചിരി ഉണ്ടാവും, നല്ല സന്തോഷം ഉണ്ടാവും, അതൊരു രസ അല്ലേ? എന്ത് പ്രശ്നം വന്നാലും അതൊരു രസ.
ഈ ഡോക്ടർ പി രാമൻ എന്ന് പറയുന്ന ഒരാള് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡെർമാറ്റോളജിസ്റ്റാണ്. നല്ല ആത്മീയവാദിയാണ്. നിങ്ങൾ കേട്ടുകയാണ് ആരാണ് ഗുരുദേവനെ കുറിച്ച് നല്ലോണം സംസാരിക്കുന്ന പൂണൂലിടാത്ത നമ്പൂതിരിയ, പൂണൂല് പൊട്ടിച്ച നമ്പൂതിരിയ, വേദമൊക്കെ പഠിച്ചാളാണ്. അദ്ദേഹം പറയുന്നത് എന്റെ പേര് ഡോക്ടർ രാമൻ എന്ന, ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചൊറിയുടെ ഡോക്ടറാണ്. കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ട് തന്നെയാ പറയാ, ഞാൻ ചൊറിയുടെ ഡോക്ടറാണ്. ഈ ആൾക്കാര് എന്റെ അടുത്ത് വന്ന് ചൊറിയണമെന്ന് പറയും, ഞാൻ പറയും ചൊറിയല്ലേ എന്ന് പറഞ്ഞ് മരുന്ന് കൊടുക്കും. കൈകൊണ്ട് ഒരിക്കലും ചൊറിയരുതെന്ന് പറയും. രണ്ടു ദിവസം കഴിഞ്ഞ് അവര് വന്ന് പറയും, സാറ് പറഞ്ഞ പോലെ കൈകൊണ്ട് ചൊറിഞ്ഞിട്ടില്ല, ചീപ്പ് കൊണ്ടാ ചൊറിയുന്നെന്ന് പറയും. അങ്ങനെയുള്ള ഡോക്ടറാന്ന് പറഞ്ഞിട്ടാ തുടങ്ങുന്നത്. അദ്ദേഹം ചിലപ്പോ ചില വാക്കുകളൊക്കെ പറയുന്നുണ്ട്. ഗോപാലകൃഷ്ണ, ഞാൻ അന്ന് മഴുവഞ്ചേരിയിൽ നിന്ന് ഇറങ്ങിപ്പോയില്ലേ, ഈശ്വരാനുഗ്രഹം കൊണ്ട് എനിക്ക് ബസ് കിട്ടിയില്ല. ദൈവാനുഗ്രഹം കൊണ്ട് കേച്ചേരിയിൽ എത്തിയപ്പോഴാണ് മനസ്സിലായത് അന്ന് ബന്ദാണെന്ന്. പിന്നെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല, നടന്നു ഞാൻ പൊന്നാനി വരെ. മനസ്സിലായ പറഞ്ഞത്, രണ്ടും അനുഗ്രഹം, ബസ് കിട്ടാത്തതും അനുഗ്രഹമാണ്, ബന്ദായതും അനുഗ്രഹമാണ്, നടന്നതും അനുഗ്രഹമാണ്. അപ്പൊ അതിനകത്ത് വലിയ പ്രശ്നമൊന്നുമില്ല. സാമ്പാർ തറക്കേടില്ല കേട്ടോ, ഉപ്പ് ഇത്തിരി കൂടുതലാണ്, സ്വാദ് കുറച്ച് കുറവാണെന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ പെർഫെക്റ്റാ. ഉപ്പ് കൂടുതലും സ്വാദ് കുറഞ്ഞാ പിന്നെ എങ്ങനെയത് തിന്നാ, അതിനെന്താ കുഴപ്പം, അതൊന്നും വലിയ പ്രശ്നമുള്ള ഒരു കാര്യമൊന്നും അല്ലല്ലോ. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മള് എപ്പോഴാണോ ഈശ്വരീയമായിട്ട് നമ്മുടെ മനസ്സിലുള്ളത്, ആ മനസ്സ് നിറയുമ്പോ ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഈ വി പി ഗംഗാധരൻ, വി പി ഗംഗാധരൻ എന്നുള്ള വ്യക്തി കേട്ടിട്ടുണ്ടോ, ഓങ്കോളജിസ്റ്റ്, ക്യാൻസറിന്റെ നല്ല വ്യക്തി. ഇന്നലെ രാവിലെ അരമണിക്കൂർ അദ്ദേഹത്തിന്റെ കൂട്ടത്തിലിരിക്കേണ്ട ദൗർഭാഗ്യമുണ്ടായി. വീട്ടിൽ ചെന്നിട്ട് അദ്ദേഹം എല്ലാവരോടും പറയുന്നത് ഒരു കുഴപ്പമില്ല കേട്ടോ, ഒരു പ്രശ്നവുമില്ല, അസുഖമൊക്കെ മാറും ഒരു പ്രശ്നം. അടുത്ത ദിവസം മരിക്കുന്നവരോടും പറയുന്നത് ഇത് തന്നെയാണ്, അടുത്ത ദിവസം മരിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിലും. വി പി ഗംഗാധരൻ പറയും, സാരമില്ല കേട്ടോ, അതൊന്നും കുഴപ്പമില്ല പറയും. ആ മനുഷ്യന്റെ ജീവിതം ഇന്ന് കാല് കൈകൊണ്ട് തൊട്ട് തലയിൽ വയ്ക്കാൻ യോഗ്യതയുള്ളൊരു മനുഷ്യൻ കേരളത്തിലുണ്ടെങ്കിൽ അത് വി പി ഗംഗാധരൻ സാറാണ്. സാധിക്കുമെങ്കിൽ അദ്ദേഹം എഴുതിയൊരു പുസ്തകം നിങ്ങൾ വായിക്കുക, ജീവിതം ഒരത്ഭുതം. 32 സംഭവങ്ങൾ ഡി സി ബുക്സ് ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഈശ്വരൻ മാത്രം, ഒരു ഓർഡിനറി, ഒരു 20 രൂപയുടെ ഗദർ മുണ്ടിട്ട്, ഒരു 15 രൂപയുടെ ചപ്പലിട്ട്, ഒരു ഓർഡിനറി ഷർട്ടിട്ട് നടക്കുന്ന ആ മനുഷ്യൻ, അദ്ദേഹത്തിന്റെ മനസ്സിനകത്ത് ഇപ്പൊ പറഞ്ഞ മായയും നിൻ മഹിമയും നീയും ഞാൻ എന്റെ ഉള്ളിൽ ചേർന്ന് നാലും ചേർന്നിരിക്കുന്നു എന്ന് കാണാൻ നിങ്ങൾക്ക് സാധിക്കും. എല്ലാവരുടെ ഒരുപോലെയാ. പക്ഷെ അദ്ദേഹത്തിന് അറിയാം തന്റെ മുമ്പിൽ വരുന്നവര് ഇനി എത്ര ദിവസം ഉണ്ടെന്ന് ചോദിക്കാൻ വരിക, ഇനി എത്ര ദിവസം ഉണ്ടെന്ന് ചോദിക്കാൻ വരിക. അതിന്റെ മുമ്പിൽ എത്ര ദിവസം ആർ സി സിയിൽ പോയിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞു അനുഭവം ഇനി വീണ്ടും ആവർത്തിക്കണില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ഒരു വരി, ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും നിൻ മഹിമയും നീയും മായയും എന്റെ ഉള്ളിലാവണം. 4+4. അങ്ങനെ എപ്പോഴാണോ ഈശ്വരൻ എന്റെ മനസ്സിലുള്ളത്, അന്ന് ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആ വണ്ടിയുടെ സ്റ്റിയറിംഗ് തൊട്ട് ഞാൻ തലയിൽ വെക്കും. എന്റെ മുമ്പിലുള്ളവനെ കാണുമ്പോ കൈയിലണ്ട് കുപ്പി ഞാൻ തൊഴും. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഞാൻ കയ്യുകുപ്പി ഒരു സെക്കൻഡെങ്കിലും പ്രാർത്ഥിക്കാതിരിക്കില്ല. ഏത് കർമ്മത്തിലും ഏത് വസ്തുവിലും ഈശ്വരനെ കാണാൻ സാധിക്കണമെങ്കിൽ അകത്ത് ഈശ്വര ചൈതന്യം ഉണ്ടാകണം. ഈ ഈശാവാസ്യ ഉപനിഷത്തിലെ 6-ാമത്തെ മന്ത്രമുണ്ട്, തദേജതി തന്നൈജതി. ആ ഈശ്വര ചൈതന്യം ചലിക്കുന്നില്ല, തദേജതി ചലിക്കാതിരിക്കുന്നില്ല, തന്നൈജതി. തത് ദൂരേ, അതങ്ങ് അകലത്തിലുണ്ട് ഈശ്വര ചൈതന്യം. തത് അന്തികേ, നിങ്ങളുടെ അടുത്തുണ്ട് ഈശ്വര ചൈതന്യം. തത് അന്തരസ്യ സർവസ്യ, എല്ലാവരുടെയും അകത്തുണ്ട് ഈശ്വര ചൈതന്യം. തത് സർവസ്യാസ്യ ബാഹ്യത, എല്ലാവരുടെയും പുറത്തുമുണ്ട് ഈശ്വര ചൈതന്യം. അതുകൊണ്ട് ഓർമ്മിക്കുക, എന്റെ മുമ്പിലുള്ള നിങ്ങൾ അസാധാരണമായിട്ട് പ്രവർത്തിക്കണം.
അസാധാരണമായിട്ട് പ്രവർത്തിക്കണം. ശ്രീകൃഷ്ണൻ പറഞ്ഞതുപോലെ മാം അനുസ്മരയുദ്ധ്യച, മാം അനുസ്മരയുദ്ധ്യച. അതുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞത് എന്നെ സ്മരിച്ചുകൊണ്ട് നീ യുദ്ധം ചെയ്യാം, ഈശ്വരനെ മനസ്സിൽ നിർത്തിക്കൊണ്ട് യുദ്ധം ചെയ്യാം. അപ്പോഴാ കൃഷ്ണൻ പറഞ്ഞത് മാമേവ ഇഷ്യതി സത്യം ദേ പ്രതിജാനേ പ്രയോസിമേ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. അല്ലയോ അർജുന,